ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്നൊരു കേജ് വർക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു വീടിൻ്റെ രൂപത്തിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. കീബോർഡും ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ അടിപൊളിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ച് വേസ്റ്റ് പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിതിനെ അടിക്കാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ അടി ബേസ് ഇടാൻ വേണ്ടിയിട്ട് കണ്ടിരിക്കുന്നുണ്ട്. പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടു അടിഭാഗത്തേക്ക് നമ്മൾ സിംഗിളായിട്ട് ഒറ്റക്കാലം നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് 3-3 കാലിലടിച്ച് നിർത്തിയിട്ടോ. ഇപ്പോൾ നമ്മുടെ ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. റൂഫിങ്ങിൻ്റെയും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ കീബോർഡും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാനുണ്ട്. ഇതാണിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കൂടിൻ്റെ അവസ്ഥ. ഒറ്റക്കാലം വേണ്ട നമ്മൾ നിർത്തുന്നത്, 3 ഒറ്റക്കാലം. റൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ കീബോർഡ് തന്നെ അടിക്കുന്നത്. ഫ്ലോറും റൂഫൊക്കെ നമ്മൾ കീബോർഡ് അടിക്കുന്ന, ചുമരും കാര്യങ്ങളൊക്കെ കീബോർഡ് തന്നെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുമരിൻ്റെയും അതുപോലെ ഫ്ലോറിൻ്റെയും റൂഫിൻ്റെ ഒക്കെ നമ്മൾ കീബോർഡ് അടി കഴിഞ്ഞു. സൈഡ് നമ്മൾ ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷോ വാളും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറുകൾ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഈ ചെറിയ പോർഷനിൽ മാത്രം നെറ്റ് അടിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ ബാക്കിലൊരു ഫുൾ ഡോറ് വരുന്നുണ്ട്, അത്ര തന്നെ വരുന്നുള്ളൂ. സൈഡിലൊരു ചെറിയ ഡോറും അതുപോലെ ഫ്രണ്ടിൽ നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊരു ഫുൾ ഡോർ വെച്ചിട്ടുണ്ട്. നമുക്ക് കിളികളിനെ പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ കയ്യെത്തില്ല. അതുപോലെ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ടേ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കീബോർഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പുട്ടിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ അതിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് പെയിൻ്റ് അടി കഴിഞ്ഞാൽ ഗ്യാപ്പൊന്നും വല്ലാണ്ട് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നമുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ പൊട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ തുണ്ടുകളാണ് കൂടുതൽ അടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗ്യാപ്പ് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ സൈഡിലിട്ടിട്ടുണ്ട്. നമ്മൾ ആ ഷോവാൾ അടിച്ചതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ പൊട്ടിയിട്ട് അതൊക്കെ ഒന്ന് അരച്ച് കളഞ്ഞ് ഒക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉരക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻ്റ് അടിക്കണം. അപ്പോൾ റൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രേ കളറാണ് അടിക്കുന്നത്. അതുപോലെ ചുമരൊക്കെ വൈറ്റ് കളറാണ് അടിക്കുന്നത് കേട്ടോ. അങ്ങനെ ചുമരും കാര്യങ്ങളൊക്കെ അടി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കാലും കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കാണ്ട് പെയിൻറ്റ്. നമ്മൾ കാലും കാര്യങ്ങളൊക്കെ ബ്ലാക്കാണ് അടിക്കുന്നത്. കാല് അതേപോലെ ഗ്ലാസ് ഇടാനുള്ള ഭാഗം കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് അടിക്കുന്നത്. മെറ്റൽ കംപ്ലീറ്റ് ബ്ലാക്ക് അടിക്കുന്നത് കേട്ടോ. എന്നാലാണ് കാണാൻ കുറച്ച് ഷോ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് വർക്ക് ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടോ. കാലും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ ഇതാണ് നമ്മൾ പറഞ്ഞത്. സൈഡിലൊരു ലോക്ക്, ചെറിയ ഡോറും, അതുപോലെ നമുക്ക് ബാക്ക് സൈഡിൽ വലിയൊരു ഡോറാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഷോ വാൾ അടിച്ചിട്ടില്ലേ, അതിൽ നമുക്ക് പെയിൻ്റ് അടിക്കണം. അപ്പം നേരെ നമുക്ക് പെയിൻ്റ് അടിക്കാം കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു വലിയ ഇത് വരുന്നില്ലേ, അതിൽ നമ്മൾ വൈറ്റാണ്, മറ്റേത് വന്നിട്ട് ചാല് വന്നിട്ട് നമ്മൾ കളർ അടിക്കുന്നത്. അതേപോലെ ഈ ഫ്രണ്ട് വാളിലും അതുപോലെ നമ്മൾ നീലയാണ് അടിക്കുന്നത് കേട്ടോ. നേരെ നമുക്ക് പെയിൻ്റ് അടിക്കാം. നമ്മളിത് മാത്രം കുറച്ച് ഉഷാറാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ പെയിൻ്റാണ് കേട്ടോ മേടിച്ചടിച്ച്. മറ്റേതിൽ എങ്ങനെ അടിച്ച് കഴിഞ്ഞാലും നമ്മൾ ആ വൈറ്റിലേക്കാവും. അപ്പോൾ അതാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാസ്കിൻ ടാപ്പും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ പരന്നു. അല്ല, നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷോ വാളിലെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടാണ്. ഇനി നമുക്കിതിൽ ഒട്ടിച്ചിരിക്കുന്ന മാസ്കിൻ ടാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. ഏകദേശം പെയിൻറ്റ് ഉണങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒട്ടിച്ച പേപ്പറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അഴിച്ച് മാറ്റാം. അങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണിത്. ഷോവാളും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ ഫ്രണ്ട് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. 2 ഗ്ലാസ് ഇട്ടിരിക്കുന്നത് ഫ്രണ്ടും, അതുപോലെ നമ്മുടെ ഇതിൻ്റെ ടോപ്പ് നമ്മൾ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ വെച്ചായിരുന്ന ഭാഗത്തു നിന്ന് നമ്മളെടുത്തിട്ട് മഴ കൊള്ളാത്ത ഭാഗത്തേക്ക് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. അടിയിൽ ഫ്ലോറിൽ മണൽ വിരിക്കുക. ഇനി അതാണ് അടുത്ത പരിപാടി. നമ്മുടെ അടിയിൽ ഫുള്ള് മണലാണ് ഇടുന്നത് കേട്ടോ. അതുപോലെ ഫ്ലോറിൽ വെക്കാനുള്ളൊരു സാധനം നമുക്ക് സെറ്റ് ചെയ്യണം. ഇത് നമ്മൾ വഴിയിൽ നിന്ന് കണ്ടതാണ്, ഒരു മണ്ണ് പിടിച്ചിട്ട് കിടക്കുന്നൊരു മരക്കുറ്റി. അപ്പോൾ അതിനെ നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. ആ മരക്കഷ്ണം കഴുകിയപ്പോൾ തന്നെ ആൾ ഉഷാറായിക്കണോ. അപ്പോൾ നമുക്കത് ഒന്ന് പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടേ, സ്ലീക്ക് മാത്രമേ അടിക്കുന്നുള്ളൂ. പ്രൈമറൊക്കെ അടിച്ചിട്ട് അടിക്കണം, പക്ഷെ നമ്മൾ സ്ലീക്ക് മാത്രമേ അടിക്കുന്നുള്ളൂ. സ്ലീക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചിട്ടൊന്ന് ഉഷാറാക്കി എടുക്കാം നമുക്ക്.
അങ്ങനെ നമ്മൾ അടിഭാഗത്ത് കംപ്ലീറ്റ് മണലാണ് ഇട്ടിരിക്കുന്നത്. കംപ്ലീറ്റ് മണൽ വിരിച്ചു. അതേപോലെ നമ്മുടെ മരം കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ മറ്റേ പ്ലാസ്റ്റിക് ഫ്ലോർ ഉണ്ടല്ലോ, പുല്ലിൻ്റെ, അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൂടിൻ്റെ ഉള്ളിലേക്കുള്ള ബ്രീഡിംഗ് ബോക്സാണ്. നമ്മൾ വർക്ക് ചെയ്തായിരുന്ന ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കുറച്ച് വുഡിൻ്റെ പീസുകളും കാര്യങ്ങളൊക്കെ കിട്ടിയത് നമുക്ക്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ തന്നെയാണ് ഒരു ബ്രീഡിംഗ് ബോക്സ് അടിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതടിക്കാം നേരെ. നമ്മൾ ബ്രീഡിംഗ് ബോക്സ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ 2 വിജായിലൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് അതിന് കയറാൻ വേണ്ടിയിട്ട് ഒരു റൗണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ 4 പുറം ബ്ലാക്ക് പെയിൻ്റ് തന്നെ അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ അതിന് ബ്ലാക്ക് ആക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് മാത്രം അങ്ങനെ നിർത്തിയിട്ട് വൈറ്റ് നിർത്തിയിട്ട് ബാക്കിയൊക്കെ നമ്മൾ ബ്ലാക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ പണി കംപ്ലീറ്റ് ആയി. നമുക്കിനി ഇത് കൂട്ടിക്ക് കയറ്റാം. നമ്മൾ സാധാ ഫോണിലെടുക്കുന്ന കാരണം ക്ലാരിറ്റിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ക്ലിയർ കുറച്ച് കമ്മിയാണ്. അപ്പോൾ ദയവായി എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ കിളീനെ ഈ കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാനുള്ള കിളീനൊക്കെ നമ്മൾ മേടിച്ചു കിട്ടാം. നമ്മൾ ഗ്രീൻ ഫിഷറിനെയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ നമുക്ക് കൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ പെട്ടെന്ന് പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കൂട് കൊടുക്കണ കൂടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ, ചെറിയ കൂട്. എന്നിട്ട് പതുക്കെ തട്ടി കൊടുക്കുകയാണ് നമ്മൾ ഇടുമ്പിന് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മളങ്ങനെ അവരെ കൂട്ടിലേക്ക് നമ്മൾ വിട്ടു കേട്ടോ. ഇട്ടപ്പോൾ തന്നെ കിളികൾക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പുതിയ കൂട്ടി കിട്ടല്ല, അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ കുറച്ചൊക്കെ സെറ്റായി തുടങ്ങി, തീറ്റ എടുക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതുപോലെ രാത്രി നമ്മൾ അതിൻ്റെ ഉള്ളൊരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രിക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു ട്യൂബ് ലൈറ്റൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടത്തുക്ക് പട്ടായതുക്ക് അടപാസം മട്ടും പോതും കണ്ണെ കാസ് പണം എന്നത്തുക്ക് പച്ചை കിളികൾ തോളോട്